ഹലോ നമസ്കാരം ഞാൻ അനു ആറന്മുളയാണ് നന്മയുടെ നാട്ടുവഴികളിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം നമ്മുടെ ഈ കൊച്ചു ആറന്മുള അതിലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വഴികളും അതിലെ കാഴ്ചകളുമാണ് കാണാൻ പോകുന്നത് വാ പോരെ ഒരു കാലത്ത് എന്റെ ഈ ഇടതുവശത്ത് കാണുന്ന ഭാഗം മൊത്തം കരിമ്പ് കൃഷിയായിരുന്നു ഒരു 10-20 അല്ലെങ്കിൽ 25 വർഷക്കാലം കൊണ്ട് ഇപ്പൊ കരിമ്പ് കൃഷിയൊക്കെ നശിച്ച് അതിനിടയിൽ പുല്ല് കൃഷിയൊക്കെ നടത്തി എന്നിട്ടും വിജയിച്ചില്ല ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ നിറച്ചും കരിമ്പ് പാടങ്ങളാണ് ആ ഒരു കരിമ്പ് പാടം ഇപ്പോ തുറസായ ഒരു ഒരു സ്ഥലം മാതിരി കിടക്കുകയാണ് നിങ്ങൾക്ക് കാണാം കാഴ്ചകളൊക്കെ നോക്കൂ നമ്മുടെ നാട്ടുവഴികളിലൂടെയുള്ള യാത്രയാ പോരെ ഇതാണ് ആർക്കും അറിയാത്ത ഞവളിപ്പഴം ഇത് പക്ഷികളൊക്കെ കഴിക്കുന്ന ഒരു പഴമാണ് ഇത് പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരമാണ് പക്ഷേ നമ്മുടെ ആൾക്കാർ ഇതിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരു സാധനം ഇത് ഗൾഫ് നാടുകളിലൊക്കെ ഇതിന് വമ്പൻ പ്രിയമാണ് കിലോയ്ക്ക് 650 രൂപയാണ് ഇത് ഞവളിപ്പഴം എന്നാണ് ഇതിന്റെ പേര് ഇവിടെ ഇഷ്ടംപോലെ ഞവളിപ്പഴമുണ്ട് ഇത് ആർക്കും അറിയാതെ കിടക്കുന്ന നമ്മുടെ ഈ ഭൂമി തരുന്ന നമുക്ക് തരുന്ന ഇത് ഒരു അപൂർവ പഴമാണ് വിറ്റാമിൻ എ ആണ് ഇതിനകത്തൊരു പഴമുള്ളത് ഇതാണ് ഞവളിപ്പഴം ബാക്കി കാഴ്ചകളിലോട്ട് പോകാം ഞാൻ കിടക്കുന്നതാണ് ഞവളിപ്പഴം ഭയങ്കര വിലപിടിപ്പുള്ള കായാണിത് ഞവളിപ്പഴം ഒരുപാടുണ്ട് ഇതെല്ലാം ഇങ്ങനെ തൂങ്ങിക്കിടക്കും ഇതാണ് നമുക്ക് പ്രകൃതി നൽകുന്ന നമ്മുടെ സ്വത്ത് വിഷമയമില്ലാത്ത പഴങ്ങളാണിതൊക്കെ നമ്മുടെ ആൾക്കാർ ഇത് പറയും ഇത് കഴിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകുന്നൊക്കെ അതുകൊണ്ട് ഞാൻ ആരെയും പറയുന്നില്ല കഴിച്ച ഇത് വന്ന് കഴിക്കണമെന്നൊക്കെ ഇത് ആയുർവേദ മരുന്ന് കൂടിയാണ് ഈ സാധനം ഇതിന് ഞവളിക്കായ എന്നാണ് പറയുന്നത് ആയുർവേദത്തിൽ ഇതിന് ഭയങ്കര പ്രാധാന്യമുള്ള ഒരു മരുന്നാണ് മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് അതാണ് ഈ ഞാൻ കിടക്കുന്നതൊക്കെ ഞവളിക്ക കണ്ടില്ല എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം നോക്കെ ഈ പച്ചപ്പും ഈ ഒരു മനോഹരതയും ഒക്കെ നമുക്ക് ഈ ദൂരെ എവിടെങ്കിലും പോയാൽ കഴിഞ്ഞാൽ കിട്ടുമോ ഗൾഫ് നാടുകളിൽ പോലും ഈ പച്ചപ്പ് കിട്ടത്തില്ല എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലം ഓക്കെ കാഴ്ചകൾ ഇടതൂർന്ന് കിടക്കുന്ന കാടുകൾ കുളങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ ഭൂമി എത്രത്തോളം സുന്ദരമാണെന്ന് പറയുന്നത്